ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ പറഞ്ഞതാണ്. കാരണം ഞാൻ കുറേ ദിവസമായിക്കണ് അപ്ഡേറ്റ്സ് വന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ എനിക്ക് അത് പറയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അതൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. ചീറ്റ് കോഡ്സും പിന്നെ പല ഇതും വന്നിക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കുറച്ച് ഇന്ത്യൻ ബൈക്കിൻ്റെ മിത്തുകളൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഞാൻ കൺസ്ട്രക്ഷൻ സൈറ്റ് വന്നിക്കണമെന്നാണ് ഈ അപ്ഡേറ്റിൽ ഒരു വെറൈറ്റി സാധനം വന്നിക്കണം. അതാണ് കൺസ്ട്രക്ഷൻ സൈറ്റ്. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകാം. അപ്പോൾ അതിനായി ആദ്യം ഒരു വണ്ടി എടുക്കുക. വഴി അറിയാത്തവർക്ക് ഞാൻ വഴി കാണിച്ചു തരാം. ആദ്യം നമ്മളുടെ എയർപോർട്ട് സൈഡിലേക്ക് നേരെ എടുക്കുക. അപ്പോൾ നേരെ പോകുമ്പോൾ പല മലയാളികളും ഈ വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് പിന്നെ നമ്മൾ ഇതാണ് നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയ. അപ്പോൾ ഇതാണ് കൺസ്ട്രക്ഷൻ ഏരിയ. പിന്നെ ഞാൻ ഇവിടെ നിന്നിട്ട് നമ്മുടെ പുതിയ വന്ന ചീറ്റ് കോഡ്സ് ഒക്കെ പറഞ്ഞുതരാം. അപ്പോൾ പുതിയ വന്ന ചീറ്റ് കോഡ്സ് അറിയണമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ കൺസ്ട്രക്ഷൻ ഏരിയ. ഇതാണ് പുതിയ നല്ല കൺസ്ട്രക്ഷൻ സൈറ്റാണ്. ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ആയി ചെയ്തു, അതിനനുസരിച്ച് അവർ തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ കാലം നിൽക്കുന്ന GTR ഈ പ്രാവശ്യം നമ്മൾ അപ്ഡേറ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്സിൽ വീഡിയോ ഇട്ടിരുന്നു നിസാൻ GTRൻ്റെ അപ്ഡേറ്റ് വരുന്നുണ്ടെന്ന്. അപ്പോൾ നിസാൻ GTR അപ്ഡേറ്റിൻ്റെ കോഡൊക്കെ നമ്മളെടുത്ത് കിട്ടിയിട്ടുണ്ട്. ആ കോഡ് ഞാൻ പറഞ്ഞു തരാം. 3005 ആണ് നമ്മളുടെ നിസാൻ GTRൻ്റെ കോഡ് ഗൈസ്. അപ്പോൾ നിസാൻ GTR എത്ര പേർക്ക് ഇഷ്ടമായി എന്ന് ഒന്ന് ഈ നിസാൻ GTR എത്ര പേർക്ക് ഇഷ്ടമായി എന്ന് കമൻറ്റ് ചെയ്യുക. ഈ പ്രാവശ്യത്തെ നമ്മൾ കുറേ കാലം കാത്തിരുന്ന നിസാൻ GTR ഈ പ്രാവശ്യം അവർ നല്ല രീതിയിലാണ് കൊണ്ടുവന്നിരിക്കണേ. അപ്പോൾ അടുത്തത് നമ്മളുടെ പുതിയ ബൈക്ക് വന്നിട്ടുണ്ട്. ആ പുതിയ ബൈക്കിൻ്റെ ചീറ്റ് കോഡ് ഞാൻ ഇവിടെ പറഞ്ഞു തരാം. 400 ആണ് നമ്മുടെ പുതിയ ബൈക്കിൻ്റെ ചീറ്റ് കോഡ്. നമ്മൾ കഴിഞ്ഞ ഒരു പഴയ ബൈക്കായിരുന്നു, ഇപ്പോൾ പുതിയ ബൈക്ക് ആക്കിയതാണ്. ആ ബൈക്ക് അവിടുന്ന് റിമൂവ് ചെയ്തു. ഇത് എത്ര പേർക്ക് ഈ ബൈക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ അടുത്തത് നമ്മൾ ഇതിലേക്ക് വന്നിരിക്കണേ KTM ആണ് ഗൈസ്. KTM RC 900 ആണ് നമ്മളിലേക്ക് വന്നിരിക്കണേ. ഒക്കെ അതിൻ്റെ ചെറിയ സംശയമൊക്കെ ഉണ്ട്. പക്ഷേ ഈ കോഡല്ല ഗൈസ്, അറിയാതെ ഞാൻ മറന്നു പോയതാണ്, വേറെ ആയിരുന്നു. ഓക്കെ, ഞാൻ ഒന്നും കൂടെ ടൈപ്പ് കാണിച്ചു തരാം. KTMൻ്റെ ചീറ്റ് കോഡ് ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. 1 to 10 ആണ് നമ്മളുടെ KTMൻ്റെ ചീറ്റ് കോഡ്. ഈ പ്രാവശ്യം KTM അടിപൊളിയാണ് ഗൈസ്, എന്ത് രസമാണ് നോക്കൂ. അപ്പോൾ ഈ KTM ഇഷ്ടപ്പെട്ടവർ പ്ലീസ് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ അപ്ഡേറ്റിൽ ഏറ്റവും കോഡുകളിൽ ഏറ്റവും ഇഷ്ടമായത് നിസാൻ GTR ആണോ KTM ആണോ, അല്ലെങ്കിൽ ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള ബെൽ ഐക്കൺ ആപ്പിൾ ചെയ്യുക. എന്നാൽ അന്ന് ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഒരിക്കലും മറക്കരുത് ഇന്ത്യൻ ബൈക്സിൻ്റെ മിത്തുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ചെറിയ വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകും, എന്നാലും നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, ഇതായിരുന്നു എൻ്റെ വീഡിയോ. അപ്പോൾ ഈ അപ്ഡേറ്റ്സിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ബൈ ഗായ്സ്.